കഴിഞ്ഞ വർഷം ഏപ്രിൽ 10-ന് വർദ്ധിപ്പിച്ചിട്ടുള്ള കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസിന്റെ ഏകദേശം 60% കുറച്ചത് നിങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. അധികമായി ഈടാക്കിയ തുക ബാങ്ക് മുഖേന തിരിച്ചു നൽകാനാണ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അനുമതി നൽകിയിട്ടുള്ളത്. 2025 മാർച്ച് 31-നുള്ളിലാണ് ഈ ഒരു പണം തിരികെ നൽകുക. ഇനി നമ്മൾ അടച്ച തുക തിരിച്ചു ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ citizen.istkerala.gov.in എന്ന സൈറ്റിൽ കയറുക. അതിൽ ബിൽഡിംഗ് എന്ന് കാണാം. ആ ഒരു ബിൽഡിംഗ് കഴിഞ്ഞിട്ട് നമ്മൾ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ എന്ന് കാണും. ഇത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസ്, റെഗുലൈസേഷൻ ഫീസ് ഇളവ് ലഭിക്കാൻ വേണ്ടിയിട്ട് എന്നുള്ള ഒരു ഓപ്ഷൻ കാണും. അതിൽ കയറിയിട്ട് നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യുക. എന്നിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുകയാണ് വേണ്ടത്. ഇനി നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ ബാങ്ക് പാസ്ബുക്കിൻ്റെ ഡീറ്റെയിൽസ്, അതേപോലെ തന്നെ ബിൽഡിംഗ് പെർമിറ്റ്, അതേപോലെ തന്നെ നമ്മൾ അടച്ചിട്ടുള്ള പെർമിറ്റ് ഫീസിൻ്റെ ഒരു കോപ്പി, അതേപോലെ തന്നെ ഒരു വെള്ള കടലാസിൽ നമ്മൾ എഴുതിയിട്ടുള്ള ഒരു അപേക്ഷാ ഫോമും പാടെ നമ്മൾ ഇതിൻ്റെ കൂടെ വെക്കണം.